കൊത്തോ? എന്താടാ അത്? ഇന്നിപ്പോൾ സമയം ഏകദേശം 8 മണി, വൈകിട്ട് 8 മണിയാണ്. നമുക്ക് ഇത് വിരിയേണ്ട, അതായത് ഏകദേശം 16 ഡേയ്സ്, അതെ ഏകദേശം 16 ദിവസമായിട്ടുണ്ട്. ഇന്ന് 1-2 എഗ്ഗ് നോക്കിയപ്പോൾ ചെറിയ ക്രാക്കുണ്ട്. ഏതായാലും 101 എഗ്ഗായിരുന്നു. ഒരെണ്ണം ഞാൻ പൊട്ടിപ്പോയി എടുത്ത് കളഞ്ഞു. 100 എഗ്ഗും 2 നമ്മൾ പറഞ്ഞ പ്രാവിൻ്റെ എഗ്ഗ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല ഹ്യൂമിഡിറ്റി വേണം വിരിയാറാവുന്ന സമയങ്ങളിൽ. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ നേരത്തെ ചെയ്തത്, ഇതുപോലെ നമ്മൾ തുണിയിൽ വെള്ളം നനച്ച്, നല്ലപോലെ വെള്ളം നനച്ച് കവർ ചെയ്തിടുക. അതായത് വിരിയാൻ്റെ 14 ഡേയ്സ്, ഒരു 2 ഡേയ്സ് ഇടയ്ക്കിടയ്ക്ക് ഇടുക. ഇപ്പോൾ ഏകദേശം ക്രാക്കായി തുടങ്ങിയിട്ടുണ്ട്. വിരിയുന്ന ദിവസങ്ങളിൽ ഇടരുത്, കാരണം അത് കുഞ്ഞ് വിരിഞ്ഞ് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ജസ്റ്റ് കാണിക്കാൻ വേണ്ടി അത് ഇട്ടിരുന്നതാണ്. നമ്മൾ അത് കവർ ചെയ്തിടുക. തുണിയിലെ ഈർപ്പം പോകുമ്പോഴത്തേക്ക് എടുത്ത് മാറ്റുക. ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് റാൻഡംലി എല്ലാ ദിവസവും നമ്മൾ എഗ്ഗ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത് ഏകദേശം ഫസ്റ്റ് 3 to 4 ഡേയ്സ് ഇതുപോലെ തന്നെ ഇത് കറക്റ്റായിട്ട് തന്നെ തിരിച്ചു വെക്കുമായിരുന്നു. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള ദിവസങ്ങളിൽ കൈ കൊണ്ട് മൂവ് ചെയ്ത് വിടുക. ഇതിപ്പോൾ നാളെ മറ്റന്നാളോ വിരിഞ്ഞ് തുടങ്ങും. നമ്മുടെ ഹ്യൂമിഡിറ്റി കൺട്രോളുണ്ട്. അപ്പം ബാക്കി അപ്ഡേറ്റ് ചെയ്യാൻ ഇനിയും നാളെ തരാം. ഇത് നമ്മൾ വിരിഞ്ഞതിനെയൊക്കെ നമ്മുടെ ബ്രൂഡറിലേക്ക്, ചെറിയ ബ്രൂഡറിലേക്ക് മാറ്റി. കാരണം എത്ര വിരിഞ്ഞ് കിട്ടുന്നുള്ളത് നമുക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് പ്രതീക്ഷ എന്ന് വെച്ചാൽ വിരിയുന്ന നമ്പർ അനുസരിച്ചുള്ള ബ്രൂഡർ സൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. ഇവരൊക്കെ പൊട്ടി ഇറങ്ങി കുറേ എഗ്സ് നമുക്ക് വേസ്റ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ ചിലതൊക്കെ അതിൻ്റെ ഉള്ളിലിരുന്ന് ചത്തുപോയി. ഇനിയിപ്പോൾ വിരിയാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് ഇവരെ മാറ്റണം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ എന്തൊക്കെയാണ് ഈ ബ്രൂഡറിൽ സെറ്റ് ചെയ്തിരുന്നുള്ളത്. അത് നിങ്ങൾ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പം നമുക്ക് കുഴപ്പമില്ല, സക്സസ് ആണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫാൻസി കോഴികളുടെ എഗ്സ് വെക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇനിയും തൽക്കാലം ഇൻക്യുബേറ്റർ ഓഫ് ചെയ്ത് നമുക്ക് ഈ എഗ്സൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ പരിപാടീസൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ അത്രയും കുഞ്ഞുങ്ങളെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഏകദേശം ഒരു 101 മുട്ടയുണ്ടായിരുന്നു. ഒരു 14-15 കുഞ്ഞുങ്ങളെ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. അതിനകത്തൊരു 5-8 മുട്ടകളോളം ചുണ്ട് കൊത്തിയിട്ട് പുറത്ത് വരാതെ പോയി. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് കാട വെച്ചതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഇൻക്യുബേറ്റർ സെറ്റാണോ, നമ്മുടെ പ്രൊസീജിയർ കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും സെറ്റാണ്, വിരിഞ്ഞ് കിട്ടി. എന്നാലും നമ്മൾ നോക്കുകയാണെങ്കിൽ 15% ആണ് നമുക്ക് ഹാച്ച് റേറ്റ് കിട്ടിയിട്ടുള്ളത്. 15% ഹാച്ച് റേറ്റ് കിട്ടിയിട്ടുള്ളൂ. അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എഗ്സ് കൊണ്ടുവന്നതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പോൾ കറക്റ്റായിട്ട് കൊത്തിയ മുട്ടയായിരിക്കില്ല, അതൊക്കെയുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക്
ഏറ്റവും ഇതിനകത്ത് ഇവർ വിരിഞ്ഞതിനേക്കാളും കൂടുതൽ എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള നമ്മൾ $1 മില്യൺ റിയാക്ഷൻ വരാൻ പോകുന്നത് നമ്മുടെ ചിന്നുവിൻ്റെയും മിന്നുവിൻ്റെ അടുത്തു നിന്നാണ്. അവരിതിനെ കാടക്കുഞ്ഞുങ്ങളെ ഇതുവരെ കണ്ടിട്ടില്ല, പിക്ചറിൽ മാത്രമേ ഉള്ളൂ. എന്നാലും ഇതെന്താ അവർ പറയാൻ പോകുന്നതെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒരു എക്സൈറ്റ്മെൻറ്റ് ഇതിനകത്ത്. നമ്മളിതിനകത്ത് ഇച്ചിരി വെള്ളം വെച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് അറിയാവുന്നവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കാടയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളം, അതായത് ചുണ്ട് മുട്ടുന്ന മാത്രം വെള്ളം വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് മുങ്ങിച്ചാവാനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ ടെൻഡൻസില വീക്കായിട്ടുള്ള കുട്ടിയെ അതിനകത്ത് വീഴും. ഒരാളവിടെ കിടക്കുന്നുണ്ട്, എന്താണാവോ? അദ്ദേഹം കിടക്കുമായിരുന്നു, കാലൊക്കെ നീട്ടി കിടക്കുമായിരുന്നു, അതിന് കാലിനെന്തെങ്കിലും പറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫീഡും ഇതിനകത്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ഇതുപോലെ കുറച്ച് സ്റ്റാർട്ടർ എടുത്തിട്ടിട്ട് നല്ല, ഇതിപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ 2 ദിവസമായിട്ടുള്ളൂ വിരിഞ്ഞിട്ട്, നല്ലപോലെ ആക്റ്റീവായിട്ട് ഓടി നടന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇതൊരു 15 എണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ബോക്സിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളിതിനകത്ത് വെച്ചു. സ്റ്റാർട്ടർ പൊടി പോലെ ഇച്ചിരിയോട് നമ്മൾ ഒന്ന് കയ്യിലിട്ട് ഞെരടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ബൾബ് ഇടയ്ക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ചൂട് കൂടി കഴിഞ്ഞാൽ അവരെല്ലാ സൈഡിലേക്ക് മാറിയിരിക്കും. ചൂട് കുറവാണെങ്കിൽ ഇതിനടിയിൽ വന്നിട്ട് എല്ലാം കൂടെ കൂട്ടം കൂടിയിരിക്കും. അതും റിസ്ക്കാണ്, ചൂട് കൂടുന്ന റിസ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ നോക്കണം, അവരുടെ ബിഹേവിയർ അനുസരിച്ചിട്ട് മാത്രമേ നമുക്കിത് ബൾബ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ പാർട്ടിലേക്ക് പോകാം. ഇതിനെ എടുത്ത് നമുക്ക് നമ്മുടെ ചിന്നുക്കുട്ടീനെയും മിന്നുക്കുട്ടീനെയും കാണിച്ച് നോക്കാം എന്തായിരിക്കും എക്സ്പ്രഷൻസ് ഉള്ളത്. ഇനി നമുക്ക് പോകാനുള്ളതാണ് നമ്മുടെ മെയിൻ അട്രാക്ഷൻ. ഇതിനെ കൊണ്ട് നമുക്ക് നമ്മുടെ ചിന്നുക്കുട്ടിയെയും മിന്നുക്കുട്ടിയെയും കാണിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നതിൽ 70% ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കതൊരു സപ്പോർട്ടാണ്. നിങ്ങൾക്ക് ഈ കണ്ടൻസ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ടായിരിക്കും നിങ്ങൾ നമ്മുടെ ചാനലിൽ വീണ്ടും വീണ്ടും വരുന്നതും. നമ്മളെ ഒരു 2-3 പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടൻസായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ബാലൻസിലേക്ക് പോകാം. ഇതെന്താ ഇത്? ഇങ്ങോട്ടോ, ഇങ്ങ് വാ, നീ വന്നേ. ഇതിനകത്ത് എന്താ ചിന്നുകുട്ടി? ഇതെന്താടാ? എന്താടത്? എന്താടത്? എന്താ ചിന്നുകുട്ടി അത്? അവിടെ കൊണ്ടുപോവാ. എന്താ അത്? എന്താടത്? ചിന്ന എന്താടത്? അതവിടെ ഇരുന്നുണ്ട്, അവിടെ നോക്ക്. അതെന്താ അത്? കാട? ഓ ആയിട്ടോ, കാട? കാടയാണോ അത്? കൊത്തോ? എന്താടത്? താഴെട്ടോ? കാടയാണോ? താഴെ വെച്ചേര്. മതി. കൊത്തും. അയ്യോ, കൊത്തുമില്ല കാട. കാട കൊത്തും. പതുക്കെ പിടിക്കണം കേട്ടോ. എന്തോ താഴെ ഇറക്കണോ? താഴെ ഇറക്കിയാൽ ഓടൂല്ലേ? നോക്കട്ടെ. ഇനി അച്ഛേ എന്നെ കൊണ്ട് മേളിൽ വെക്കട്ടെ കേട്ടോ. എൻ്റെ അമ്മോ, മതി. ഇനി അച്ഛ പിന്നെ കാണിച്ചു തരാം കേട്ടോ.